ശ്രീരാമചന്ദ്ര പരമഗുരവേ നമ. ശ്രീരാമനും സീതയും ലക്ഷ്മണനും ചിത്രകൂടത്തിലെ ആശ്രമത്തിൽ വാൽമീകിയുടെ സമീപത്ത് താമസിച്ചു വരികയാണ്. അപ്പോഴേക്കും അയോധ്യയിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നോക്കാം. ദശരഥ രാജാവിൻ്റെ മന്ത്രിയായ സുമന്ത്രർ രാമസീത ലക്ഷ്മണന്മാരെ ഗംഗാതീരത്തെത്തിച്ചിട്ട് തേരുമായി തിരിച്ച് അയോധ്യയിലെത്തി. കണ്ണീരിട്ടിട്ട് വീഴുന്ന മുഖം മറച്ചുകൊണ്ടും കണ്ണീർ തുടച്ചുകൊണ്ടും ഒരുവിധം ധൈര്യത്തോടെ രാജാവിനെ വണങ്ങി. രാമനും ലക്ഷ്മണനും സീതയും ഇപ്പോൾ എവിടെയാണ്? അതിപാപിയായ ദുഷ്ടനായ എന്നോട് പറയാനായി വല്ലതും അവർ പറഞ്ഞോ? ദുഃഖമൊഴുത്ത് മരിക്കാൻ തുടങ്ങുന്ന എൻ്റെ അരികിലിരിക്കാൻ അവർക്കും അവരെ കണ്ടു മരിക്കാൻ എനിക്കും സുഹൃതമില്ലാതെ പോയല്ലോ. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് രാജാവ് ദയനീയമായി വിലപിക്കാൻ തുടങ്ങി. അയോധ്യയിൽ നിന്ന് പോയപ്പോൾ മുതൽ ഗംഗയുടെ തീരത്ത് ശൃംഗിവേര രാജ്യത്തെത്തി ഗുഹനെ കണ്ടതുവരെയുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി സുമന്ത്രർ പറഞ്ഞു കേൾപ്പിച്ചു. അവർക്ക് സുഖമാണെന്നും അച്ഛൻ സന്തോഷത്തോടെ ഇരിക്കണമെന്നും അച്ഛനും അമ്മയ്ക്കും നമസ്കാരവും അവർ പറഞ്ഞിട്ടുണ്ട്. ഗുഹനോടുകൂടി തോണിയിലേറി അക്കരെ ചെന്ന് മറയുന്നതുവരെയും അടിയൻ ഇക്കരെ ശവശരീരം പോലെ നിന്നു. കുറേ സമയം കഴിഞ്ഞാണ് തിരിച്ചത്. ഇങ്ങനെ സുമന്ത്രർ പറഞ്ഞപ്പോൾ കൗസല്യ ഉറക്കെ കരയാൻ തുടങ്ങി. കയ്യേയോടുള്ള ഇഷ്ടം കൊണ്ട് രാജ്യം കൊടുത്താൽ പോരായിരുന്നോ? എൻ്റെ മകനെ എന്തിനാണ് കാട്ടിൽ പറഞ്ഞയച്ചത്? ഇപ്രകാരമെല്ലാം വരുത്തി വെച്ചിട്ട് എന്തിനാണ് രാജാവ് ഇങ്ങനെ കരയുന്നതെന്ന് കൗസല്യ ചോദിച്ചപ്പോൾ, പുണ്ണിൽ കൊള്ളി വയ്ക്കുന്നത് പോലെ എന്നെ ദുഃഖിപ്പിക്കരുതേ ദേവി. ദുഃഖം കൊണ്ട് ഞാൻ ഇപ്പോൾ മരിക്കും. എനിക്കങ്ങനെ ഒരു ശാപവും കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ പറയാം. പണ്ട് നായാട്ടിനായി വനത്തിൽ പോയ സമയം അർദ്ധരാത്രി ആയപ്പോൾ ആന തുമ്പിക്കൈയിൽ വെള്ളമെടുക്കുന്ന ശബ്ദം കേട്ട് സ്ഥലം നോക്കി അമ്പെയ്തു. അപ്പോൾ ഒരു മനുഷ്യൻ്റെ കരച്ചിലാണ് ഞാൻ കേട്ടത്. ഓടിച്ചെന്നപ്പോൾ എൻ്റെ അമ്പേറ്റ് ഒരു താപസ ബാലൻ മരണവേദനയോടെന്നോട് പറഞ്ഞു, കണ്ണുകാണാത്ത പ്രായമായ എൻ്റെ മാതാപിതാക്കൾക്ക് കുടിക്കാൻ വെള്ളത്തിനായി വന്നതാണ് ഞാൻ. കുടത്തിലെ വെള്ളം പെട്ടെന്ന് അവർക്ക് കൊണ്ടുപോയി കൊടുക്കൂ. അത് കേട്ട് ഞാൻ താപസബാലൻ്റെ കാൽക്കൽ വീണ് മാപ്പ് ചോദിച്ചു. കുടത്തിൽ വെള്ളമെടുക്കുന്ന ശബ്ദം കേട്ട് ആന തുമ്പിക്കൈ കൊണ്ട് വെള്ളമെടുക്കുന്നതാണെന്നും തോന്നി. അറിയാതെ അമ്പയച്ചതാണ്. ഞാൻ എൻ്റെ ജീവനെ തന്നെ ഇപ്പോൾ കളയുന്നതുണ്ട്. ഇങ്ങനെ പറഞ്ഞപ്പോൾ ബാലം പറഞ്ഞു, ജരാനര ബാധിച്ച അന്ധരായ എൻ്റെ മാതാപിതാക്കൾ എന്നെ കാത്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അവർക്ക് ദാഹജലം കൊണ്ടു കൊടുത്ത് സത്യം പറയൂ. മരിക്കാൻ തുടങ്ങുന്ന എൻ്റെ ശരീരത്തു നിന്നും ഈ അമ്പെടുത്തു മാറ്റൂ. ഞാൻ ദയനീയതയോടെ അമ്പ് ഊരിയപ്പോഴേക്കും ബാലൻ മരിച്ചു. വെള്ളവുമായി മാതാപിതാക്കളുടെ സമീപമെത്തി അവരോട് സത്യം പറഞ്ഞ് അവരുടെ കാൽക്കൽ വീണ് ദയക്കു വേണ്ടി ഞാൻ യാചിച്ചു. പുത്രൻ്റെ സമീപം എത്തിക്കാനാണ് അവരെന്നോട് ആവശ്യപ്പെട്ടത്. പുത്രൻ്റെ സമീപത്ത് അവരെ ഞാൻ എത്തിച്ചപ്പോൾ പൊട്ടിക്കരയുന്ന അവർ ചിതയൊരുക്കാൻ ആവശ്യപ്പെട്ടു. ചിതയൊരുക്കി പുത്രൻ്റെ ഒപ്പം അവരും അഗ്നിയിൽ പ്രവേശിച്ചു മരിച്ചു. അതിനു മുമ്പ് അവരെനിക്ക് കഠിനമായ ഒരു ശാപം തന്നു. അവരെപ്പോലെ ഞാനും പുത്രദുഃഖത്താൽ മരിക്കാൻ ഇടയാകട്ടെ എന്നായിരുന്നു അത്. ഇപ്പോൾ അതിൻ്റെ സമയമായിരിക്കുന്നു. താപസന്മാരുടെ വാക്കുകൾ ഒരിക്കലും അസത്യമാകില്ല. രാമാ, സീതേ, ലക്ഷ്മണ എന്ന് പിന്നെയും പിന്നെയും വിളിച്ചുകൊണ്ട് സൂര്യവംശ രാജാവായ മഹാനായ ദശരഥൻ ഈ ലോകജീവിതം അവസാനിപ്പിച്ചു. സ്ത്രീജനങ്ങൾ ഉറക്ക കരയാൻ തുടങ്ങി. ഇത് കേട്ട് വസിഷ്ഠമുനി ഓടി വന്നു. ദശരഥ രാജാവ് അന്തരിച്ചു. രാജാവിൻ്റെ ശരീരം എണ്ണത്തോണിയിൽ വയ്ക്കാൻ മുനി നിർദ്ദേശിച്ചു. കേകയ രാജ്യത്ത് പോയിരിക്കുന്ന ഭരതനും ശത്രുഘ്നനും വരുന്നതുവരെ ശരീരം കേടാവാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. വേഗതയുള്ള കുതിരപ്പുറത്ത് കയറി കേകയ രാജ്യത്ത് പോയി കൊണ്ടുവരാനായി ദൂതന്മാരെ അയച്ചു. അവർ ചെന്ന് കേകയ രാജാവായ യുധാജിത്തിനോട് പറഞ്ഞിട്ട് ഭരതശത്രുഘ്നന്മാരെ അയോധ്യയിലേക്ക് കൊണ്ടുവന്നു.